നമസ്കാരം, ഋഷിപ്രോക്തം ചാനലിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇപ്പോൾ മഴക്കാലം കൂടിയാണ്. വൈറസുകളുടെ വ്യാപനം മൂലം നാം എല്ലാം വളരെയേറെ ലോക്ക്ഡൌണും മറ്റുമായിട്ട് സുരക്ഷിതരായിട്ടിരിക്കാനുള്ള ശ്രമത്തിലാണ്. ശരീരത്തിന്റെ പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുക എന്നുള്ളത് മാത്രമാണ് അതിന്റെ ഒരേ ഒരു പ്രതിവിധി. വൈറസിനെ സൂക്ഷിച്ച് കഴിയുന്ന കാലത്ത് ഈ മഴക്കാലം കൂടി എത്തിയിരിക്കുകയാണ്. മഴയും കാറ്റും എല്ലാം കൂടി പ്രകൃതി ആകെ ക്ഷോഭിച്ചിരിക്കുന്ന ഈ സമയത്ത് നമ്മളുടെ ശരീരത്തിന് കൂടുതലായിട്ട് പ്രതിരോധ ശേഷി നേടിയെടുക്കുക എന്നുള്ളതാണ്. യോഗശാസ്ത്രത്തിൽ ഇത്തരത്തിൽ പ്രതിരോധ ശേഷി നേടിയെടുക്കാനായിട്ട് ഏവർക്കും വളരെ എളുപ്പം സാധിക്കുന്ന മുദ്രാവിജ്ഞാനീയത്തിൽപ്പെടുന്ന പ്രതിരോധ ശേഷി നേടിയെടുക്കാൻ ആവശ്യമുള്ള നമ്മളുടെ കഫത്തെ ഇല്ലാതാക്കാനും പനി, ജലദോഷം തുടങ്ങിയ രോഗങ്ങളെ ഇല്ലാതാക്കാനും ഒക്കെ സഹായിക്കുന്ന മുദ്രകളെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. നേരത്തെ പല വീഡിയോകളിലായിട്ട് അവതരിപ്പിച്ച ഏതാനും മുദ്രകളെ ചേർത്തുകൊണ്ട് നമുക്ക് രോഗപ്രതിരോധ ശേഷി നേടിയെടുക്കാം. ഇത്തരത്തിൽ രോഗപ്രതിരോധ ശേഷി നേടിയെടുക്കാൻ കോമ്പിനേഷനായിട്ട് ചെയ്യാവുന്ന, അതായത് സംയോജിപ്പിച്ച് ചെയ്യാവുന്ന 6 മുദ്രകളെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ അവതരിപ്പിക്കുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ബട്ടന് തൊട്ടടുത്തായി കാണുന്ന മുകളിലുള്ള ഓൾ എന്ന ബട്ടൺ സെലക്ട് ചെയ്യുക. തുടർന്ന് ഞാൻ നൽകുന്ന വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. അത് ഷെയർ ചെയ്ത് മറ്റുള്ളവർക്ക് കൂടി അറിവ് ഉപകാരമാകുന്ന രീതിയിൽ കൊടുക്കുക. നമുക്ക് രോഗപ്രതിരോധ ശേഷിക്കായിട്ട് യോഗശാസ്ത്രം വിധിച്ചിട്ടുള്ള മുദ്രാവിജ്ഞാനീയത്തിലെ 6 മുദ്രകളെ പരിചയപ്പെടാം. ഈ മുദ്രകളെല്ലാം തന്നെ നേരത്തെ ഞാൻ പ്രത്യേകമായിട്ട് അതിന്റെ ഗുണഗണങ്ങൾ ഉൾപ്പെടുത്തി വീഡിയോ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതിന്റെ പ്രയോജനങ്ങൾ, ഓരോ മുദ്രയുടെയും വിശദീകരണം ഇവിടെ നടത്തുന്നില്ല. അതിന്റെ പ്രയോജനങ്ങളും മറ്റും നിങ്ങൾ ആ മുദ്ര ഉൾപ്പെടുന്ന വീഡിയോ ഞാൻ അത് ഒരു പ്ലേലിസ്റ്റ് ആയിട്ട് ഉൾപ്പെടുത്തിക്കൊണ്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടുന്നതാണ്. അത് നോക്കി പ്രത്യേകമായിട്ട് അതാത് മുദ്രകൾ കാണണം എന്ന് ആഗ്രഹമുള്ളവർക്ക് കാണാം. അതിന്റെ പ്രയോജനങ്ങൾ മനസ്സിലാക്കണമെന്ന് ഉള്ളവർ മനസ്സിലാക്കാം. നാം മുദ്രകൾ ചെയ്യുന്നതിന്റെ പ്രാധാന്യം വളരെ ചുരുക്കത്തിൽ ഞാൻ പറയുകയാണ്. ശാരീരികമായിട്ട് അധ്വാനമില്ലാതെ തന്നെ നമുക്ക് നമ്മളുടെ രോഗങ്ങളെ പ്രതിരോധിക്കാനുള്ള യോഗശാസ്ത്ര വിദ്യയാണ്. വളരെ എളുപ്പത്തിൽ ആർക്കും ചെയ്യാം. ഏത് സമയത്തും ഭക്ഷണം കഴിച്ചതിന് ശേഷവും ഇരിക്കുമ്പോഴും നടക്കുമ്പോഴും നിൽക്കുമ്പോഴും ഒക്കെ നമുക്ക് ഈ മുദ്രകൾ ചെയ്യാവുന്നതാണ്. ദിവസവും ഏതാനും മിനിറ്റ് ഈ മുദ്രകൾക്കായിട്ട് മാറ്റിവെക്കുക. നമുക്ക് ആരോഗ്യത്തോടു കൂടി ജീവിക്കാൻ സാധിക്കും. ഓരോരോ മുദ്രകളായിട്ട് നമുക്ക് പരിചയപ്പെടാം. രോഗപ്രതിരോധ ശേഷിക്കായിട്ടുള്ള 6 മുദ്രകളിൽ ഒന്നാമത്തെ മുദ്ര ലിംഗമുദ്രയാണ്. നമുക്ക് ആ ലിംഗമുദ്ര ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. കൈവിരലുകളെല്ലാം തമ്മിൽ കോർക്കുക. വലത് കൈയുടെ തള്ളവിരലും വലത് കൈയുടെ ചൂണ്ടുവിരലും അഗ്രങ്ങൾ തമ്മിൽ ഇപ്രകാരം യോജിപ്പിക്കുക. ഇടത് കൈയുടെ തള്ളവിരൽ ഇപ്രകാരം മുകളിലേക്ക് ഉയർത്തി പിടിക്കുക. ഇപ്രകാരം പിടിച്ചതിന് ശേഷം നമുക്ക് ഉദരത്തോട് ചേർത്തോ അതല്ലെങ്കിൽ കാൽമുട്ടുകളിൽ മേലോ കൈകൾ നമ്മളുടെ കാലിന്റെ തുടയിലോ ഒക്കെ വെച്ചുകൊണ്ട് നമുക്ക് ഏതെങ്കിലും യോഗാസനത്തിൽ ഇരിക്കാം. അതിന് സാധിക്കാത്തവർ ഇരുന്നുകൊണ്ടോ കിടന്നുകൊണ്ടോ ഒക്കെ ചെയ്യാവുന്നതാണ്. ഇത് ലിംഗമുദ്രയാണ്. ഈ മുദ്ര നിങ്ങൾ 5 മിനിറ്റ് മാത്രമേ ചെയ്യാവുള്ളൂ. അതിനുശേഷം അടുത്ത മുദ്രയിലേക്ക് കടക്കാം. 5 മിനിറ്റ് ഈ മുദ്ര ചെയ്തതിന് ശേഷം നമുക്ക് ശിവലിംഗ മുദ്രയിലേക്ക് കിടക്കാം. ശിവലിംഗ മുദ്ര ചെയ്യുന്നത് വിധം കൂടെ കാണിച്ചു തരാം. ഇടതുകൈ ഇപ്രകാരം കൈവിരലുകൾ ചേർത്ത് കൈ ഈ മുകളിലേക്ക് ആകാശത്തേക്ക് നോക്കുന്ന രീതിയിൽ ഇപ്രകാരം വയ്ക്കുക. വലത് കൈ ഇപ്രകാരം മടക്കി വയ്ക്കുക. തള്ളവിരൽ വലത് കൈയുടെ ഉയർന്നിരിക്കണം. അതിനുശേഷം ഇടത് കൈയുടെ കൈപ്പത്തിയുടെ മധ്യഭാഗത്തായിട്ട് വലത് കൈ ഇപ്രകാരം വെച്ചതിന് ശേഷം വലത് കൈയുടെ തള്ളവിരൽ മുകളിലേക്ക് ഉയർന്നു നിൽക്കുന്ന രീതിയിൽ ഇപ്രകാരം വയ്ക്കുക. ഹൃദയത്തോട് ചേർത്ത് വെച്ചുകൊണ്ടോ അതല്ലെങ്കിൽ കാലുകളിൽ ഈ കൈകൾ വിശ്രമിപ്പിച്ചുകൊണ്ടോ നമുക്ക് ഈ മുദ്രയെ ചെയ്യാവുന്നതാണ്. ഈ മുദ്ര നിങ്ങൾക്ക് 15 മിനിറ്റ് ചെയ്യാവുന്നതാണ്. അതിനുശേഷം അടുത്ത മുദ്രയിലേക്ക് കടക്കാം. ഇനി നമുക്ക് ബ്രോങ്കിയൽ മുദ്ര അഥവാ ശ്വാസകോശ മുദ്ര. ശ്വാസകോശ മുദ്രയും നിങ്ങൾക്ക് 15 മിനിറ്റ് വരെ ചെയ്യാവുന്നതാണ്. 15 മിനിറ്റ് ചെയ്യേണ്ടതായിട്ടുള്ള ശ്വാസകോശ മുദ്രയെ നമുക്ക് നോക്കാം. 2 കൈയിലും പ്രത്യേകമായിട്ടാണ് ഈ ബ്രോങ്കിയൽ മുദ്ര ചെയ്യേണ്ടത്. അതായത് ചെറുവിരൽ തള്ളവിരലിന്റെ അടിഭാഗത്ത് ഇപ്രകാരം മുട്ടിക്കുക. മോതിരവിരൽ തള്ളവിരലിന്റെ ആദ്യത്തെ മടക്കിൽ മുട്ടിക്കുക.
നടുവിരൽ തള്ളവിരലിന്റെ അഗ്രഭാഗത്ത് മുട്ടിക്കുക. ചൂണ്ടുവിരൽ ഇപ്രകാരം നിവർത്തി പിടിക്കുക. ഇടതു കൈയിലും അതേ പ്രകാരം തന്നെ ചെയ്യുക. ചെറുവിരൽ കൊണ്ട് ഇടതു കൈയുടെ തള്ളവിരലിന്റെ അടിഭാഗത്ത് മുട്ടിക്കുക. മോതിര വിരൽ കൊണ്ട് ഇടതു കൈയുടെ തള്ളവിരലിന്റെ ആദ്യത്തെ മടക്കിൽ വയ്ക്കുക. നടുവിരൽ കൊണ്ട് തള്ളവിരലിന്റെ അഗ്രഭാഗത്ത് വയ്ക്കുക. അതിനുശേഷം ചൂണ്ടുവിരൽ നിവർത്തി പിടിക്കുക. ഈ മുദ്രയും നിങ്ങൾക്ക് 15 മിനിറ്റ് ചെയ്യാവുന്നതാണ്. ഇപ്രകാരം ബ്രോങ്കിയൽ മൂന്നാമത്തെ മുദ്രയായിട്ടുള്ള ബ്രോങ്കിയൽ മുദ്രയെ 15 മിനിറ്റ് ചെയ്തതിനു ശേഷം അടുത്ത മുദ്രയിലേക്ക് കിടക്കാം. അടുത്തത് നമുക്ക് പൃഥ്വി മുദ്രയാണ് ചെയ്യേണ്ടത്. പൃഥ്വി മുദ്രയ്ക്ക് ചെയ്യേണ്ടത് മോതിര വിരലും തള്ളവിരലിന്റെയും അഗ്രങ്ങൾ തമ്മിൽ കൂട്ടി യോജിപ്പിക്കുക എന്നുള്ളതാണ്. ഇപ്രകാരം കൂട്ടി യോജിപ്പിച്ച് മറ്റ് 3 വിരലുകളും നിവർത്തി പിടിക്കുക. ഈ മുദ്രയും 15 മിനിറ്റ് ചെയ്യുക. ഇതിന് പൃഥ്വി മുദ്ര എന്ന് പറയും. പൃഥ്വി മുദ്ര മോതിര വിരലും തള്ളവിരലിന്റെയും അഗ്രങ്ങൾ തമ്മിൽ കൂട്ടി യോജിപ്പിക്കുക. ഈ മുദ്ര 15 മിനിറ്റ് ചെയ്തതിനു ശേഷം അടുത്ത മുദ്രയിലേക്ക് കടക്കാം. ഇതിന് നാലാമത്തെ മുദ്രയായിട്ടുള്ള വായു മുദ്രയാണ് നമുക്ക് ചെയ്യേണ്ടത്. വായു മുദ്ര ചെയ്യാനായിട്ട് നമ്മളുടെ ചൂണ്ടുവിരൽ മടക്കി തള്ളവിരൽ കൊണ്ട് ഇതുപോലെ അമർത്തി പിടിക്കുക. മറ്റ് 3 വിരലുകളും ഇപ്രകാരം നിവർത്തി പിടിക്കുക. തള്ളവിരൽ കൊണ്ട് ചൂണ്ടുവിരലിനെ അമർത്തി പിടിക്കുക. 2 കൈയിലും ഇപ്രകാരം ചെയ്യാം. മറ്റു 3 വിരലുകളും ഇപ്രകാരം നിവർത്തി പിടിക്കുക. ഇനി നമുക്ക് 6ാമത്തെ മുദ്രയിലേക്ക് കിടക്കാം. 6ാമത്തെ മുദ്ര ശംഖുമുദ്രയാണ്. ശംഖുമുദ്രയും നമുക്ക് 15 മിനിറ്റ് ചെയ്യാവുന്നതാണ്. ശംഖുമുദ്ര ചെയ്യേണ്ട വിധം വലതു കൈയുടെ 4 തള്ളവിരൽ ഒഴികെയുള്ള 4 വിരൽ കൊണ്ട് ഇപ്രകാരം ഇടതു കൈയുടെ തള്ളവിരലിനെ ചുറ്റി പിടിക്കുക. അതിനുശേഷം ഇടതു കൈയുടെ തള്ളവിരൽ ഒഴികെയുള്ള 4 വിരലുകൾ ഇപ്രകാരം വലത് കൈയുടെ ഈ ഭാഗത്തേക്ക് അമർത്തി വെക്കുക. വലത് കൈയുടെ തള്ളവിരലിന്റെ അഗ്രവും ഇടത് കൈയുടെ ചൂണ്ടുവിരലിന്റെ അഗ്രവും തമ്മിൽ ചേർത്ത് വയ്ക്കുക. ഇപ്രകാരം വയ്ക്കുന്നതിനെ ശംഖുമുദ്ര എന്ന് പറയും. കൈയുടെ സ്ഥിതി നിങ്ങൾ നോക്കി മനസ്സിലാക്കുക. ഇതാണ് ശംഖുമുദ്ര. ഈ ശംഖുമുദ്രയും നിങ്ങൾക്ക് 15 മിനിറ്റ് ചെയ്യാവുന്നതാണ്. ഇപ്രകാരം 6 മുദ്രകളെ ചെയ്തുകൊണ്ട് നമുക്ക് രോഗപ്രതിരോധ ശേഷി പൂർണ്ണമായിട്ടും നേടിയെടുക്കാൻ സാധിക്കും. വളരെ സിമ്പിളായിട്ട് 1 മണിക്കൂറും 20 മിനിറ്റും കൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ശരീരത്തിന് പൂർണ്ണ രോഗപ്രതിരോധ ശേഷി ഈ ഒരു അവസരത്തിൽ നേടിയെടുക്കാനായിട്ട് സാധിക്കും. ഒന്നാമത് ചെയ്യേണ്ടത് ലിംഗമുദ്ര 5 മിനിറ്റ് ചെയ്യുക. രണ്ടാമത് ശിവലിംഗ മുദ്ര 15 മിനിറ്റ് ചെയ്യുക. മൂന്നാമത് ബ്രോങ്കിയൽ മുദ്ര 15 മിനിറ്റ് ചെയ്യുക. നാലാമത് പൃഥ്വി മുദ്ര 15 മിനിറ്റ് ചെയ്യുക. അഞ്ചാമത് വായുമുദ്ര 15 മിനിറ്റ് ചെയ്യുക. ആറാമത് ശംഖുമുദ്ര 15 മിനിറ്റ് ചെയ്യുക. ഇപ്രകാരം ഈ മുദ്രകൾ 6 മുദ്രകളും നിങ്ങൾക്ക് ഏതെങ്കിലും യോഗാസനത്തിൽ ഇരുന്നുകൊണ്ട് ചെയ്യാം. അതിന് സാധിക്കാത്തവർ കസേരയിൽ ഇരുന്നുകൊണ്ട് ചെയ്യാം. തറയിൽ ഇരുന്നുകൊണ്ട് ചമ്രം പിടഞ്ഞിരുന്നുകൊണ്ട് ചെയ്യാൻ സാധിക്കുന്നവർക്ക് അങ്ങനെ ചെയ്യാം. ഏത് രീതിയിലും നിങ്ങൾക്ക് ഏത് സമയത്തും TV കാണാനിരിക്കുമ്പോഴും വെറുതെ ഇരിക്കുമ്പോഴും എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുന്ന കൂട്ടത്തിൽ ഒരു കൈ മാത്രമായിട്ടും ഒക്കെ ഈ മുദ്രയിൽ ഏതെങ്കിലും നിങ്ങൾക്ക് പ്രയോഗിക്കാം. തീർച്ചയായിട്ടും അതിൻ്റെതായിട്ടുള്ള പ്രയോജനം നിങ്ങളുടെ ശരീരത്തിന് കിട്ടും. വളരെ എളുപ്പത്തിൽ ഏത് ശാരീരികമായിട്ട് ബുദ്ധിമുട്ടുള്ള അവശതയുള്ളവർക്കും ചെയ്യാവുന്നതാണ് യോഗമുദ്രകൾ. യോഗമുദ്രകളുടെ ഫലം ഒരിക്കൽ ചെയ്ത് മനസ്സിലാക്കുന്നവർ അത് തുടർച്ചയായിട്ട് ചെയ്യുന്നതാണ്. ഈ മുദ്രകൾ നിങ്ങൾ അലസമായിട്ടിരിക്കുമ്പോഴാണ് ചെയ്യുന്നതെങ്കിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഗാനം കേട്ടുകൊണ്ട്, ഭക്തിഗാനമോ മറ്റേതെങ്കിലും ഗാനം കേട്ടുകൊണ്ടോ ഒക്കെ ഈ മുദ്രകൾ ചെയ്യാം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിന്റെ അനുഭവം ഉണ്ടാകും. എല്ലാവർക്കും ആരോഗ്യത്തോടു കൂടി ജീവിക്കാൻ പ്രതിരോധശേഷി ഉണ്ടാകട്ടെ. ഈ അവസരത്തിൽ എല്ലാവരെയും ഈശ്വരൻ കാത്തുരക്ഷിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് നിർത്താം. അടുത്ത ദിവസം നമുക്ക് വീണ്ടും ഒരു വീഡിയോയുമായി കാണാം. നന്ദി, നമസ്കാരം.